ജെംലെസ് ഡിജിറ്റൽ ഹോമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പ്രവീൺ. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കിടിലൻ സാധനം, യൂഫി, ആങ്കറിന്റെ യൂഫി എന്ന് പറയുന്ന കമ്പനിയുടെ ഹോം വാക് S11 ഗോ എന്ന് പറയുന്ന ഒരു വാക്യൂം ക്ലീനർ. ഇതാണ് ഈ വാക്യൂം ക്ലീനർ. കണ്ടില്ലേ, ഒരു മെഷീൻ ഗൺ ലുക്കൊക്കെ ഉണ്ട് കാണുമ്പോൾ. പക്ഷേ അവനാള് ഭയങ്കര പവർഫുള്ളാണ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതാണ് യൂഫിയുടെ ഹോം വാക് S11 ഗോ എന്ന് പറയുന്ന ഒരു ഹാൻഡ് ഹെൽഡ് വാക്യൂം ക്ലീനർ. നല്ല സ്റ്റേഡി ആൻഡ് നല്ല ഹാൻഡി ആയിട്ടുള്ളൊരു ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞ മാതിരി ഒരു മെഷീൻ ഗൺ ലുക്കൊക്കെ ഉണ്ട് നമ്മൾ പിടിച്ചു നിൽക്കുമ്പോൾ. ഇത് മെയിനായിട്ട് ഇതിന് വരുന്നത്, ഇതൊരു ഡ്യുവൽ വോർട്ടെക്സ് ടെക്നോളജി എന്ന് പറയുന്ന ടെക്നോളജിയാണ്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എയർ പൊല്യൂഷൻ കുറയ്ക്കുകയും ഇതിൻ്റെ എഫിഷ്യൻസി കൂട്ടുകയും ചെയ്യും. ഇതിന് വരുന്നത് 120 എയർ വാട്ട് സക്ഷൻ പവറാണ് ഇതിൻ്റെ മോട്ടർ. അതായത് ഒരു പവർഫുൾ മോട്ടർ തന്നെയാണ് ഇതിന് യൂഫി കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ എഫിഷ്യൻസി എന്ന് പറയുന്നത് ഹൈ എഫിഷ്യൻസി ഫിൽട്ടേഴ്സ് ആണ് ഇതിൻ്റെ ഉള്ളിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഹെപ്പ ഫിൽട്ടേഴ്സ് തന്നെയാണ് ഇതിൻ്റെ ഉള്ളിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് നോക്കുകയാണെങ്കിൽ 25.2 V ലിഥിയം അയോൺ പവർ പാക്ക്, അതായത് പവർ ബാറ്ററിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, നമുക്ക് ഇത് ഊരി ഈ പവർ പാക്ക് വേറെ ചാർജ് ചെയ്യണമെങ്കിൽ ചാർജ് ചെയ്യാം, ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വേറൊരു പവർ പാക്ക് നമുക്ക് വേണമെങ്കിൽ ചാർജ് ചെയ്ത് യൂസ് ചെയ്യാനും പറ്റും. അതിനാണ് നമ്മളിത് സെപ്പറേറ്റ് ആയിട്ട് ഇത് എടുക്കുന്നത്. ഇതാണ് ഇതിൻ്റെ കൺട്രോൾ വരുന്നത്. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ യൂണിറ്റ് ഓണാവുകയും, അത് പോരാണ്ട് ഇതിൻ്റെ മോൾ വശത്ത് നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് സ്പീഡുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് ഫസ്റ്റ് സ്പീഡ്, ഇത് സെക്കൻഡ് സ്പീഡ്, ഇത് ഏറ്റവും ലോ സ്പീഡ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് മിഡിലാണ്. 1, 2, 3. ഇതിൻ്റെ പലതരം എക്യുപ്മെൻസും അതിൻ്റെ ക്ലീനിങ് ആയിട്ടുള്ള പല ഉപകരണങ്ങളും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. മാറാലയോ മറ്റു കാര്യങ്ങളൊക്കെ യൂസ് ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു ആക്സസറി യൂസ് ചെയ്യാം. ഇനി ഇത് മുകളിൽ വല്ല ചളിയോ പൊടിയോ ഒക്കെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് മുകളിലേക്ക് ആക്കി കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്യാനും, ഇത് വെച്ചിട്ട് ക്ലീൻ, ഈ ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്യാനും നമുക്ക് പറ്റും. ഇനി നമുക്ക് ഈ ഒരു ആക്സസറി മാറ്റിയിട്ട് ഈ ഒരു ആക്സസറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഫ്ലോർ ക്ലീനിങ്ങിന് വേണ്ട ഒരു ആക്സസറിയാണ്. അപ്പോൾ ഇത് നമുക്ക് ഫ്ലോർ ക്ലീനിങ്ങിന് ഇത് ഇങ്ങനെ ഫ്ലോർ ക്ലീൻ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഫ്രണ്ടിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ലൈറ്റൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് പൊടിയോ പെട്ടെന്ന് സെയിം കളർ സർഫസ്, ഇപ്പോൾ നമ്മുടെ സെയിം കളർ സർഫസാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത അരി കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് അരിയൊക്കെ നമ്മൾ കുറച്ച് വിതറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സക്ഷനും കൂടിയാണ് ഞാനിതിപ്പോൾ കാണിച്ചു തരുന്നത്. ഇതിപ്പോൾ നമുക്ക് ഈ ഒരു ഫ്ലോറ് സർഫസ് ക്ലീൻ ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. ഈ നായ്ക്കളുടെ മുടി അല്ലെങ്കിൽ അങ്ങനെയുള്ള പെറ്റിന് പെറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റും കൂടിയാണ് ഈ ഒരു പ്രൊഡക്റ്റ്. പെറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ അവരുടെ മുടിയോ അല്ലെങ്കിൽ ബാക്കി അങ്ങനെയുള്ള പല വേസ്റ്റും ക്ലിയർ ചെയ്യാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ ഉള്ളിലത്തെ സെക്ഷൻ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതിൻ്റെ ഈ വേസ്റ്റ് പുറത്തെടുക്കാനായിട്ട് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യുക. ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വളരെ സിമ്പിളായിട്ട് റിലീസാവും. ഇത് പതുക്കെ മുകളിലേക്ക് പൊക്കുക. പൊക്കിയതിന് ശേഷം ഇതിൽ നോക്കുമ്പോൾ നമുക്ക് നമ്മൾ സക്ഷൻ ചെയ്തെടുത്ത കംപ്ലീറ്റ് അരിമണികളും കാര്യങ്ങളൊക്കെ ഇതിൽ കാണാം. ഇതിൽ നല്ല ഒരു ഹെപ്പ ഫിൽട്ടർ തന്നെയാണ് ഇതിലും യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇത് തുറക്കുകയാണ്. അല്ലേ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ തന്നെയാണ്. ഇതിൽ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. ഇത് വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ നമുക്ക് ഇതിൽ ഒരു മാർക്കിംഗ് അവർ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്, മാക്സിമം വേസ്റ്റ്. അപ്പോൾ മാക്സിമം വേസ്റ്റ് എന്ന് പറയുമ്പോൾ വല്ലാണ്ട പൊടി അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഇത് ഇത്ര മാക്സിമം വേസ്റ്റ് നിങ്ങൾ കണക്കാക്കരുത്. എന്നാലും ഈ ബേസിക് ആയിട്ടുള്ള രോമം, നായ്ക്കളുടെ രോമം അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കുറച്ച് മുടി, മനുഷ്യന്മാരുടെ മുടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ നമുക്ക് സുഖമായിട്ട് വലിച്ചെടുക്കാൻ പറ്റും. ഈ പ്രോഡക്റ്റ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്ന് വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ഹാൻഡ് ഹെൽഡ് ആണെന്ന് ഞാൻ പറഞ്ഞു. എന്നിരുന്നാൽ കൂടെ ഇത് ഒരു പ്യുവർലി ക്ലീനിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണിത്.
ഇതിൻ്റെ കുറച്ചും കൂടി വലുപ്പമുണ്ട്. അതിന് അതുമാതിരി നമുക്ക് ഇത് എത്താത്ത പല ഭാഗത്തും ഇതിന് എത്താൻ ഇതിൻ്റെ ആംസും അതേമാതിരി ഇതിൻ്റെ പല സ്ഥലങ്ങളിലേക്കും നമുക്ക് ഇതിങ്ങനെ ഉള്ളിക്കൊക്കെ ആക്കി ക്ലീൻ ചെയ്യാനുള്ള ആക്സസറീസൊക്കെ ഇതിലുണ്ട്. ഫ്ലോർ ക്ലീൻ ചെയ്യാനുള്ള ആക്സസറി ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമുക്ക് വാളിൻ്റെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഫിക്സ് ചെയ്യാവുന്നൊരു മോഡലാണ്. ഞാൻ ഇതിൻ്റെ ഒരു ഇത് ഫിക്സ് ചെയ്തിട്ടുള്ള ഒരു മോഡൽ ഇതിൻ്റെ ബോക്സിമ തന്നെ അവർ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. ആണല്ലേ, ഇങ്ങനെ വോളുമ്പോൾ നമുക്കിത് ഫിക്സ് ചെയ്ത് എവിടെയെങ്കിലും ഒതുക്കി വൃത്തിയായിട്ട് എടുത്തു വെക്കാനും കൂടി പാകപ്പെടുത്തിയൊരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഞാൻ കാണിച്ചിരുന്ന മാതിരി ഇതിന് മൂന്ന് സ്പീഡ് മോഡുകളുണ്ട്. ഏറ്റവും ലോ സ്പീഡ്, മീഡിൽ മോഡ്, അതേമാതിരി ഹൈ സ്പീഡ്. അത് പോരാണ്ട് ഇതിന് വെയിറ്റ് എന്ന് പറയുന്നത് ഒരു 2.5 kg ആണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള വെയിറ്റ് വരുന്നത്. അപ്പോൾ വലിയ കനം എന്നുള്ളൊരു പ്രൊഡക്റ്റ് ഒന്നുമല്ല, ആർക്ക് വേണമെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ MRP എന്ന് പറയുന്നത് 21,999 rupees ആണ്. അപ്പോൾ ജെംലൈറ്റ്സിൻ്റെ ഇതിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ജെംലൈസ് ഡിജിറ്റൽ ഹോമിൻ്റെ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് എല്ലാ ലേറ്റസ്റ്റ് വീഡിയോസും ജെംലൈസ് ഡിജിറ്റൽ ഹോം ഡെക്കോറിൻ്റെ അപ്ഡേറ്റഡ് ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ അൺടിൽ ദെൻ, ബൈ ബൈ.